നമുക്ക് എങ്ങനെയാണ് തുമ്മൽ വരുന്നതെന്ന് അറിയാമോ? തുമ്മിയതിനു ശേഷം നമുക്കൊരു റീഫ്രഷിംഗ് ഫീലിംഗ് വരുന്നുണ്ട്. അതെങ്ങനെയാണ്? ട്രൈജിനൽ നെർവ്സ് എന്ന ചില നാഡീവ്യൂഹങ്ങൾ നമ്മുടെ മുഖത്തിലുള്ള ഫീലിങ്സ് തലച്ചോറിലെ മെഡുല ഒബ്ലോങ്കേറ്റിൽ എത്തിക്കുന്നുണ്ട്. നമ്മുടെ മൂക്കിനകത്ത് പൊടിപടലങ്ങളോ പ്രാണികളോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിനകത്ത് ചെറിയ ചലനങ്ങൾ ഉണ്ടാകും. ഈ സ്റ്റിമുലേഷൻ മൂക്കിൽ നിന്നും ട്രൈജിനൽ നെർവ് തലച്ചോറിലെ മെഡുല ഒബ്ലോങ്കേറ്റിൽ എത്തിക്കും. അപ്പോൾ മെഡുല ഒബ്ലോങ്കേറ്റ തുമ്മൽ ഉണ്ടാക്കും. ആദ്യം വരുന്ന ഇൻസ്ട്രക്ഷൻ കണ്ണടക്കാനുള്ളതാണ്. അതിനുശേഷം ഡീപ്പ് ബ്രീത്ത് ഉള്ളിലേക്ക് എടുക്കും. അങ്ങനെ ശ്വാസനാളം അടയുകയും പിന്നീട് വലിയ പ്രഷറിൽ ശ്വാസകോശത്തിൽ നിന്നും വായു മൂക്കിലൂടെ പുറത്തേക്ക് വരുന്നു. നമ്മുടെ മൂക്കിനകത്ത് സീലിയ എന്ന ചെറിയ രോമങ്ങൾ ഉണ്ട്. തുമ്മുമ്പോൾ വായു മൂക്കിലൂടെ പുറത്തു വരുമ്പോൾ വേഗത്തിൽ ഈ സീലിയ ചലിക്കാൻ തുടങ്ങും. ഇത് മൂക്കിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ സഹായിക്കും. തുമ്മിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്നൊരു ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. ഇത് നമുക്കൊരു റിലാക്സേഷൻ ഫീലിംഗ് തരുന്നുണ്ട്.